ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പരീക്ഷിത് മഹാരാജാവ് ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഇന്നലെ എന്താ നമ്മൾ കണ്ടത്. ഋഷിമാരെ ആവശ്യപ്പെടായിരുന്നു അല്ലെ, പവിത്രമായിട്ടും പരമവുമായ അനന്തവുമായ അപരിമയനുമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചു തരാനായിട്ട് ഋഷിമാരെ ആവശ്യപ്പെടുന്നതായിട്ടാണ് നമ്മൾ 17ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തതാണ്. അതൊക്കെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് അത്യന്തം ശുദ്ധഭക്തന്മാർക്ക് അത്യന്തം പ്രിയപ്പെട്ടതാണ്. അതെല്ലാം വർണ്ണിച്ചു തരാനായിട്ട് ഋഷിമാര് സൂതഗോസ്വാമിയോട് ആവശ്യപ്പെടുന്നതായിട്ടാണ് നമ്മൾ 17ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹത്തോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നതായിട്ടാണ് 17ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. 18ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു സൂതഗോസ്വാമി പറയാണ്, ഞങ്ങൾ മിശ്രജാതരാണെങ്കിലും മിശ്രജാതരാണെങ്കിലും പക്ഷെ വിജ്ഞാന ശ്രേഷ്ഠരെ സേവിച്ചും അനുവർത്തിച്ചും ജന്മത്താൽ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശത്തിൽ വീണ്ടും സ്ഥാനക്കയറ്റം ലഭിച്ചു എന്ന് പറയാണ്. കാരണം സൂതഗോസ്വാമി എങ്ങനെയാണ് പറഞ്ഞത്? ബ്രാഹ്മണ കുലത്തിലല്ല സൂതഗോസ്വാമി ജനിച്ചത്, പക്ഷെ മിശ്രകുലത്തിലാണ് ജനിച്ചത്. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ അത് മാത്രല്ല, ബ്രാഹ്മണര്, അതായത് നൈമിഷാരണ്യത്തിലെ ഋഷിമാര് അദ്ദേഹത്തിൽ നിന്നാണ് എന്ത് ശ്രവിക്കുന്നത്? ഭാഗവതം ശ്രവിക്കുന്നത്. അപ്പൊ ആ സംസർഗ നിമിത്തമാണ് അദ്ദേഹത്തിന് എന്ത് സാധിച്ചത്? ആ അധമ ജന്മത്തിന്റെ അയോഗ്യതകളൊക്കെ എല്ലാതും ഇല്ലാതാക്കപ്പെട്ടു എന്നാണ് അവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, നമുക്കറിയാം നാമാചാര്യനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂർ മുസ്ലിം കുടുംബത്തിലാണ് ജന്മമെടുത്തത്. പക്ഷെ അദ്ദേഹത്തിന്റെ നാമാചാര്യ പദവിയിലേക്ക് ഉയർത്തിയത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം?
നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിവ് നേടിയവർ ഏത് കുലത്തില് ജന്മമെടുത്താലും അവർക്ക് എന്താണ്, അവര് ബ്രാഹ്മണനേക്കാൾ ഉയർന്ന വൈഷ്ണവനായിട്ടാ പറയുന്നത്. അവര് ഉയർന്ന വൈഷ്ണവരായിട്ടാ പറയുന്നത്. വൈഷ്ണവർ എന്ന് വെച്ചാൽ എന്താണ്, ബ്രാഹ്മണനേക്കാളും ഉയർന്ന തരത്തിലാണ് ആരെ പറയുന്നത്, വൈഷ്ണവരെ പറയുന്നത്. അതുവരെയാണ് നമ്മൾ 19ാമത്തെ ശ്ലോകമല്ലേ നമുക്ക് എടുക്കേണ്ടതെന്ന്. അതെ അതെ അത് പറയണില്ലേ, ബ്രാഹ്മണനായതുകൊണ്ടായില്ല, ആത്മീയ അറിവുണ്ടാവണം. അതാണ് ശരിക്കായിട്ടുള്ള ഭഗവത്ഗീതയും ഭാഗവത്തിലുള്ള അറിവ്, ജ്ഞാനം. ഏത് കുലത്തിലായാലും ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണെന്നല്ലേ. അതെ, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട്. കർമ്മം കൊണ്ടാണ് ഒരാള് കർമ്മം കൊണ്ട് ബ്രാഹ്മണനാവണം. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണാന്നല്ലേ. ആ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. കുതാ പുനർഗൃണതോ നാമ തസ്യ മഹത്തമൈകാന്തപരായണസ്യ യോനന്ത ശക്തിർ ഭഗവാനനന്തോ മഹദ്ഗുണത്വാത് യമനന്തമാഹു. കുത പുനർഗൃണതോ നാമ തസ്യ മഹത്തമൈകാന്തപരായണസ്യ യോനന്ത ശക്തിർ ഭഗവാനനന്തോ മഹദ്ഗുണത്വാത് യമനന്തമാഹു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കുത എന്താണ് പറയുക, പുന വീണ്ടും, ഗൃണത ജപിക്കുന്നവൻ, നാമം ദിവ്യനാമം, തസ്യ അദ്ദേഹത്തിന്റെ, അതായത് ഭഗവാന്റെ, മഹത്തമ മഹാഭക്തർ, ഏകാന്ത പൂർണാവകാശമായ, പരായണസ്യ അഭയം പ്രാപിക്കുന്ന അവന്റെ, യാതൊരുവൻ, അനന്ത അനന്തമനായ, ശക്തി ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, അനന്ത അമേയം ശ്രേഷ്ഠനായ, ഗുണത്വാ അപ്രകാരമുള്ള ഗുണഗണങ്ങൾ കാരണമായി, യം ആരുടെ, അനന്തം അനന്തന്റെ പേരിൽ, ആഹു വിളിക്കുന്നു. വിവർത്തനം. ഭാവാർത്ഥം. ശീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. അനന്തവും അമേയവുമായ ശക്തികളും അതീന്ദ്രിയ ഗുണഗണങ്ങളുമുള്ള പരമദിവ്യോത്തമ പുരുഷനെ, അതായത് അനന്തൻ, അപരിമേയൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ആ അനന്ത ശക്തിമാനായ ഭഗവാന്റെ ദിവ്യനാമം മഹാഭക്തന്മാരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ടോ? അപ്പൊ ഭഗവാനെ എന്തെന്നാ പറയണത്? അനന്തൻ എന്നാണ് പറയുന്നത്. അപരിമേയനാണ് ഭഗവാൻ. എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളും അനന്തമായിട്ടുള്ള അമേയമായിട്ടുള്ള ശക്തികളും അതുപോലെ തന്നെ അതീന്ദ്രിയ ഗുണഗണങ്ങളുമുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ അനന്തൻ അല്ലെങ്കിൽ അപരിമേയൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ആ അനന്ത ശക്തിമാനായിട്ടുള്ള ഭഗവാന്റെ ദിവ്യനാമം എങ്ങനെയാണ്? മഹാഭക്തന്മാരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരെ കുറിച്ച് പിന്നെ എടുത്തു പറയേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭാവാർത്ഥം. ശീല പ്രഭുപാദി കി ജയ്. ഭാവാർത്ഥം. ശീല പ്രഭുപാദി കി ജയ്. ദ്വിജബന്ധു അഥവാ ഉന്നത കുലത്തിൽ ജനിച്ച സംസ്കാരശൂന്യരായ വ്യക്തികൾ, താഴ്ന്ന കുലത്തിൽ പിറന്ന വ്യക്തികൾ ഈ ജന്മത്തിൽ തന്നെ ദീക്ഷ സ്വീകരിച്ച് ബ്രാഹ്മണനായി തീരുന്നതിന് എതിരായി
വിതർക്കങ്ങൾ ഉന്നയിക്കുന്നു. ഒരുവന് ശൂദ്രനായി അല്ലെങ്കിൽ ശൂദ്രനേക്കാൾ അധമ കുലത്തിൽ ജന്മമെടുക്കേണ്ടി വരുന്നത് അവന്റെ പൂർവജന്മ പാപങ്ങളുടെ ഫലമായിട്ടാകുന്നു. ആകയാൽ അധമ കുലത്തിൽ ജന്മമെടുത്താൽ ഉണ്ടാകുന്ന എല്ലാ ദുരനുഭവങ്ങളും അതിനെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ അയോഗ്യതകളും സ്വീകരിക്കാൻ അവൻ നിർബന്ധിതനാണെന്ന് അവർ വാദിക്കുന്നു. അപ്പൊ ഇവിടെ ദ്വിജബന്ധു അല്ലെങ്കിൽ ഉന്നത കുലത്തിൽ ജനിച്ച സംസ്കാര ശൂന്യരായിട്ടുള്ള വ്യക്തികള്, അപ്പോ ദ്വിജബന്ധു അല്ലെങ്കിൽ ഉന്നത കുലത്തിൽ ജനിച്ച സംസ്കാര ശൂന്യരായിട്ടുള്ള വ്യക്തികൾ എന്താ പറയുന്നത്? താഴ്ന്ന കുലത്തിൽ പിറന്ന വ്യക്തികള് ഈ ജന്മത്തിൽ തന്നെ ദീക്ഷ സ്വീകരിച്ച് ബ്രാഹ്മണനായിട്ട് തീരുന്നതിനെതിരായിട്ട് നിരവധി തർക്കങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വാദം എന്താണ്? ഒരു വ്യക്തി ശൂദ്രനായിട്ട് ജന്മമെടുക്കുന്നത് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ ആ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് എന്താണ് ശൂദ്രനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ ജന്മത്തിൽ അനുഭവിക്കേണ്ട എല്ലാ ദുരനുഭവങ്ങളും അയോഗ്യതകളും എല്ലാം സ്വീകരിക്കാൻ ആര് നിർബന്ധിതനാണ്? ആ വ്യക്തി നിർബന്ധിതനാണ്. അപ്പൊ ആ വ്യക്തിയെ ബ്രാഹ്മണനാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് സംസ്കാര ശൂന്യരായിട്ടുള്ള വ്യക്തികൾ അതിനെ വാദിക്കുകയാണ്. അവിടെ ഒരു ശുദ്ധഭക്തന്റെ നിർദ്ദേശാനുസരണം ആരാണോ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത് അയാൾ തൽക്ഷണം താഴ്ന്ന കുല ജന്മത്താൽ ഉളവായ സർവവിധ പ്രതികൂലതകളിൽ നിന്നും മുക്തനാകുമെന്ന് ഈ പൊള്ളയായ മിഥ്യാവാദങ്ങൾക്ക് ഉത്തരമായി ശ്രീമദ് ഭാഗവതത്തിൽ ഉറപ്പിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് രണ്ടാമത്തെ ജന്മമാണ്. നമ്മുടെ രണ്ടാം ജന്മമാണ് എന്ത്? ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴാണ് നമ്മളൊരു ആ ഗുരുവിൽ നിന്ന് അല്ലെങ്കിൽ ശുദ്ധ ഭഗവത് ഭക്തന്റെ നിർദ്ദേശാനുസരണം ഗുരുവിൽ നമ്മള് ദിവ്യനാമം ജപിക്കുന്നത്? ശുദ്ധഭക്തന്റെ നിർദ്ദേശാനുസരണം ആരാണ് ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത് അയാൾ തൽക്ഷണം തന്നെ അയാൾ എങ്ങനെയായിട്ട് മാറാണ്? താഴ്ന്ന കുല ജന്മത്താൽ ഉളവായ സർവ്വവിധ പ്രതികൂലതകളിൽ നിന്നും മുക്തനാകുമെന്ന് ഈ പൊള്ളയായ മിഥ്യാവാദങ്ങൾക്ക് ഉത്തരമായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ ഉറപ്പിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ നമ്മള് ഒരു ശുദ്ധ ഭക്തനിന്റെ നിർദ്ദേശാനുസരണം നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുക. അതായത് നമ്മൾ ദീക്ഷ സ്വീകരിക്കുക. അത് കിട്ടിക്കഴിഞ്ഞ് ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? താഴ്ന്ന കുലജന്മത്താൽ ഉളവായിട്ടുള്ള സർവ്വവിധ പ്രതികൂലതകളിൽ നിന്ന് മുക്തനാകുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്ന വേളയിൽ ഒരു ശുദ്ധഭക്തൻ യാതൊരുവിധ പാപവും ചെയ്യരുത്. അപ്പൊ എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ യാതൊരു വിധത്തിലുള്ള പാപങ്ങളും ചെയ്യരുത്. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിൽ 10 വ്യത്യസ്തമായ അപരാധങ്ങളുണ്ട്. ഒരു ശുദ്ധ ഭക്തന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം നാമജപം നടത്തുന്നത് അപരാധ നിർമുക്തമാണ്. അപ്പൊ നമുക്കറിയാം 10 നാമാപരാധങ്ങൾ. ആ നാമാപരാധങ്ങൾ ഇല്ലാതെ ശുദ്ധ ഭക്തന്റെ നിർദ്ദേശാനുസരണം നാമജപം നടത്തുന്നത് അപരാധ നിർമുക്തമാണ്. അപരാധം ഇല്ലാതെ നമുക്ക് ജപിക്കാനായിട്ട്. അപരാധ നിർമുക്തമായ നാമജപം അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമാണ്. അപ്പൊ അപരാധമില്ലാത്ത നാമജപം എങ്ങനെയാണ്? അതീന്ദ്രിയമാണ്, ആത്മജ്ഞാനപരമാണ്. ആകിയാൽ അവിധത്തിലുള്ള ഭഗവത് നാമജപം ഒരുവനെ തൽക്ഷണം എല്ലാവിധ പൂർവ്വ പാപങ്ങളിൽ നിന്നും വിമുക്തനാക്കുന്നു. അപ്പൊ അപരാധ വിമുക്തമായിട്ടുള്ള നാമജപം തൽക്ഷണം തന്നെ പൂർവ്വ പാപങ്ങളിൽ നിന്നും ഒരാളെ വിമുക്തനാക്കുന്നു. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപം ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഒരുവൻ പൂർണ്ണ ബോധവാനാണെന്നും ആകയാൽ അവൻ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്നുവെന്നും അർത്ഥമാക്കുന്നു. അപ്പോൾ ഭഗവാന്റെ നാമജപം അപരാധ നിർമുക്തമായിട്ടുള്ള ഭഗവത് നാമജപം ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഒരുവന് പൂർണ്ണ ബോധവാനാണെന്നും ആകയാൽ അവൻ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്നുവെന്നും ഇത് അർത്ഥമാക്കുന്നു. പരിപൂർണ അഥവാ പരമമാകിയാൽ അതീന്ദ്രിയമായി ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നങ്ങളാണ്. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനോളം ശക്തിമത്താണ്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ അത്രയും തന്നെ ശക്തിമത്താണ് എന്ത്? ഭഗവാന്റെ നാമം. ഭഗവാൻ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രമല്ല അദ്ദേഹത്തിൽ നിന്നും അഭിന്നവും പ്രബലവും തുല്യ ശക്തിയുള്ളതുമായ അസംഖ്യം നാമങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിച്ച അഥവാ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത ഒരുവൻ
സർവ്വവിധ പാപങ്ങളിൽ നിന്നും ഭഗവത് കൃപയാൽ സംരക്ഷിക്കപ്പെടുമെന്ന് ഭഗവത്ഗീതയുടെ അവസാനം ഭഗവാൻ ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നു. അപ്പൊ ഭഗവാന് ആത്മാർപ്പണം ചെയ്യാം, ഭഗവാന് പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ആത്മാർപ്പണം ചെയ്ത ഒരുവനെ സർവ്വവിധ പാപങ്ങളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയുടെ അവസാനം ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ദിവ്യനാമവും ഭഗവാൻ സ്വയവും അഭിന്നമാകിയാൽ ഭഗവത് നാമത്തിന് ഭക്തന് എല്ലാവിധ പാപഫലങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ദിവ്യനാമവും ഭഗവാനും സ്വയം അഭിന്നമായത് കൊണ്ട് തന്നെ ഭഗവാന്റെ നാമത്തിന് ഭക്തനെ എല്ലാവിധ പാപകർമ്മ ഫലങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമത്തിന് എന്ത് കഴിവുണ്ട്? ഭക്തനെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള കഴിവ് ഭഗവത് നാമത്തിനുണ്ട്. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന് നീചകുല ജന്മത്താൽ ഉണ്ടായ എല്ലാവിധ പ്രതികൂലത്തിൽ നിന്നും മുക്തനാക്കാൻ നിസ്സംശയം കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന് എന്ത് സാധിക്കും? ആ നീചകുല ജന്മത്തിൽ ഉണ്ടായ എല്ലാവിധ പ്രാതികൂല്യത്തിൽ നിന്നും മുക്തനാക്കാനായിട്ട് നിസ്സംശയം കഴിയും. ഭഗവാന്റെ അനന്ത ശക്തി അഥവാ അമേയമായ ശക്തി അസംഖ്യം ഭക്തരായും അവതാരങ്ങളായും വീണ്ടും വീണ്ടും അനന്തമായി വിസ്തൃതമാകുന്നു. ആകയാൽ ഭഗവാന്റെ ഓരോ ഭക്തനും ഓരോ ഭക്താവതാരങ്ങളും ഭഗവത് ശക്തിയാൽ തുല്യപൂരിതരാണ്. ആ ഭക്തൻ നാമമാത്രമായ തോതിലെങ്കിലും ഭഗവത് ശക്തിയാൽ പൂരിതനാകയാൽ നീചകുല ജന്മത്താലുള്ള പ്രാതികൂല്യം ആ നിലയിലും നിലനിൽക്കത്തക്കതല്ല. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? അമേയമാണ്, അചിന്യമാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഭക്തൻ നാമമാത്രമായ തോതിലെങ്കിലും ഭഗവത് ശക്തിയാൽ പൂരിതനാണ്. ഭഗവാന്റെ നാമമാത്രമായ തോതിലെങ്കിലും ഒരു ഭക്തൻ എങ്ങനെയാണ്? ഭഗവത് ശക്തിയാൽ പൂരിതനായത് കൊണ്ട് തന്നെ ആ നീചകുലത്തിന്റെ ജന്മത്താലുള്ള പ്രാതികൂല്യം ആ നിലയിലും ആ വ്യക്തിക്ക് നിലനിൽക്കുന്നതല്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമ്യാന അതിശയാനസ്യ ഗുണൈരസാമ്യാനതിശായനസ്യ ഹിതേതരാൻ പ്രാർത്ഥയതോ വിഭൂതി സ്യാഘ്രീരേണും ചുഷതേന അഭീപ്സോ ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിതേതരാൻ പ്രാർത്ഥയതോ വിഭൂതി സാഘ്രീരേണും ചുഷതേനാഭിപ്സോ. ഓം നമോ ഹരേ കൃഷ്ണ. ഏതവത വളരെ കൂടുതലായി, അലം അനാവശ്യമായ, നനു പൂർണ്ണമായി, അശേഷം, സുചിതേന വർണ്ണനകളാൽ, ഗുണവിശേഷങ്ങൾ, അസാമ്യ അമേയമായ, അനതിശായനസ്യ വെല്ലാൻ സാധ്യമല്ലാത്തവൻ, ഹിത്വ അകന്നു മാറിപ്പോകുക, ഇതരാൻ മറ്റുള്ളവർ, പ്രാർത്ഥിക്കുന്നവർക്ക്, വിഭൂതി നന്മയ്ക്കായി, ഐശ്വര്യത്തിനായി, യസ്യ ആരുടെ, അംഘ്രി പാദങ്ങൾ, രേണു ധൂളികളാൽ, ജുഷത്തെ സേവിക്കുന്നു, അനഭീപ്സോ അഭിലഷിക്കാത്തവനെ
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. വിവർത്തനം, അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ, അതായത് ഭഗവാൻ അനന്തനും അമേയനുമാണെന്നും അദ്ദേഹത്തിന് തുല്യരായി ആരും തന്നെ ഇല്ലെന്നും ഇപ്പോൾ നിശ്ചയം വരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതല്ലേ, ഭഗവാൻ അനന്തനാണ്, അമേയനാണ്, അദ്ദേഹത്തിന് തുല്യനായിട്ട് ആരും തന്നെ ഇല്ല എന്നുള്ളത് ഇപ്പോ നിശ്ചയമായിട്ടും വരുത്തിയിരിക്കുകയാണ്. തൽഫലമായി ആർക്കും അദ്ദേഹത്തെ കുറിച്ച് പര്യാപ്തമാംവിധം ഉചിതമായി വർണ്ണിക്കുവാനുള്ള കഴിവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും എന്തില്ല, അദ്ദേഹത്തെ കുറിച്ച് പര്യാപ്തമായ വിധത്തില് ഉചിതമായി വർണ്ണിക്കാനുള്ള കഴിവ് ആർക്കുമില്ല. അതിശ്രേഷ്ഠരും ഉത്തുംഗരുമായ ദേവന്മാർക്ക് പ്രാർത്ഥനകളാൽ പോലും ഐശ്വര്യ ദേവതയുടെ പ്രീതി നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതേ ദേവത ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാന് തന്റെ സേവനം സമർപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ആർക്കും അദ്ദേഹത്തെ കുറിച്ച് പര്യമാപ്തം വിധം വർണ്ണിക്കാനുള്ള കഴിവ് ഇല്ല. അതിശ്രേഷ്ഠരും ഉത്തുംഗരുമായിട്ടുള്ള ദേവന്മാർക്ക് പ്രാർത്ഥനകളാൽ പോലും എന്ത് സാധിച്ചിട്ടില്ല, ലക്ഷ്മി ദേവിയുടെ പ്രീതി നേടാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ ആ ലക്ഷ്മി ദേവി ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാന് തന്റെ സേവനം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രുതികൾ അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനെ അഥവാ പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന് തുല്യനായി ആരും തന്നെ ഇല്ല. മാത്രമല്ല അദ്ദേഹത്തെ വെല്ലാൻ ആർക്കും സാധ്യവുമല്ല. അതായത് അദ്ദേഹത്തിന് സമനായോ അദ്ദേഹത്തിന് അതീതനായോ ആരും തന്നെ ഇല്ല. ഭഗവാൻ അജയ്യനാണ്, അദ്ദേഹത്തിന് അനന്ത ശക്തികളുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ക്രമനിബിഡമായി അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക രീതിയിലും യഥോചിതവുമായി നിർവഹിക്കപ്പെടുന്നു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം സമ്പൂർണനാകുന്നു. ആകയാൽ അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാരെ പോലുള്ളവരിൽ നിന്നും യാതൊന്നും തന്നെ അഥവാ യാതൊരു സഹായവും സ്വീകരിക്കേണ്ടതായി വരുന്നില്ല. മറ്റുള്ളവർ ഐശ്വര്യ ദേവതയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു അഥവാ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നുവെങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാൻ ഐശ്വര്യ ദേവത വിസമ്മതിക്കുന്നു. എന്നാൽ ഭഗവാനെ ഐശ്വര്യ ദേവതയിൽ നിന്നും യാതൊന്നും സ്വീകരിക്കേണ്ടതില്ലായിരുന്നിട്ടും ഐശ്വര്യ ദേവത ഭഗവാനെ സേവിക്കുന്നു. ഇവിടെ പറയുന്നത് ശ്രുതികൾ അനുസരിച്ച് എന്താ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷൻ അല്ലെങ്കിൽ പരമേശ്വര പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന് തുല്യനായിട്ടോ അദ്ദേഹത്തിനെ വെല്ലാനോ ആർക്കും സാധ്യമല്ല. ഭഗവാന് സമനായോ ഭഗവാൻ അതീതനായോ ആരും തന്നെയില്ല. ഭഗവാൻ അജയ്യനാണ്, അദ്ദേഹത്തിന് അനന്തമായ ശക്തികളുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും എന്താണ്, ക്രമനിബിഡമായി അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക രീതിയിലും യഥോചിതമായി നിർവഹിക്കപ്പെടുന്നു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം സമ്പൂർണനാണ്. ഭഗവാൻ സ്വയം സമ്പൂർണനാണ് ഭഗവാൻ. ആകയാൽ അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാരിൽ നിന്ന് പോലും യാതൊന്നും സഹായം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാൻ സമ്പൂർണനാണ് ഭഗവാൻ. മറ്റുള്ളവർ ഐശ്വര്യ ദേവതയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു. അവരുടെ അനുഗ്രഹത്തിനായിട്ട് മറ്റുള്ളവരെന്താണ്, ഐശ്വര്യ ദേവതയുടെ കടാക്ഷം ആഗ്രഹിക്കുകയാണ് മറ്റുള്ളവർ. പക്ഷെ ഭഗവാനാണെങ്കിലോ ഐശ്വര്യ ദേവതയിൽ നിന്ന് ഒന്നും സഹായം സ്വീകരിക്കേണ്ടി വരുന്നില്ല. ഭഗവാന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാരിൽ നിന്ന് പോലും യാതൊന്നും സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നില്ല. മറ്റുള്ളവർ ഐശ്വര്യ ദേവത അതായത് ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷെ അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാൻ ഐശ്വര്യ ദേവത വിസമ്മതിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്നെങ്കിലും അവർക്കത് കിട്ടുന്നില്ല. പക്ഷെ ഭഗവാൻ ഐശ്വര്യ ദേവതയിൽ നിന്നും യാതൊന്നും സ്വീകരിക്കേണ്ടതായില്ലായിരുന്നിട്ടും ഐശ്വര്യ ദേവത ഭഗവാനെ സേവിക്കുന്നു. ഭൗതിക ലോകത്തെ ആദ്യ ശക്തിയായ ജീവവ്യക്തിയായിട്ടുള്ള ബ്രഹ്മദേവനെ പരമദിവ്യോത്തമ പുരുഷൻ ഗർഭോദകശായ വിഷ്ണു ഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ ശാശ്വതമായി നിരതയായ ഭാഗ്യദേവതയുടെ ഗർഭത്തിൽ ഉത്ഭൂതനാക്കാതെ സ്വനാഭിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സാമരത്തണ്ടിൽ ഹേതുഭൂതനാക്കി. ഇവയൊക്കെ ഭഗവാന്റെ പരമ സ്വാതന്ത്ര്യത്തെയും പരിപൂർണതയെയും കുറിച്ചുള്ള ചില ദൃഷ്ടാന്തങ്ങളാണ്. അദ്ദേഹത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്നത് അദ്ദേഹം അമൂർത്തക യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അദ്ദേഹം അമൂർത്തകൻ എന്ന് അഥവാ നിർവ്യക്തികൻ എന്ന് അഥവാ വ്യക്തിശൂന്യൻ എന്ന് അർത്ഥമാക്കുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്, ഭൗതിക ലോകത്തെ ആദ്യത്തെ വ്യക്തിയായിട്ടുള്ള ബ്രഹ്മദേവൻ, ആ ബ്രഹ്മദേവൻ പരമദിവ്യോത്തമ പുരുഷന്റെ അതായത് ഗർഭോദകശായ വിഷ്ണുവിന്റെ ഭാവത്തില് പുരുഷന്റെ രൂപവിസ്തരനായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണുവിന്റെ ഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ ശാശ്വതമായിട്ട് നിരതരായിട്ടുള്ള
ഭാഗ്യദേവിയുടെ ചെറുപ്പത്തിൽ ഉത്ഭൂതനാക്കാതെ സ്വന്തം നാഭിയിൽ നിന്നും ഉത്ഭവിക്കുന്ന താമരത്തണ്ടിൽ ഹേതുഭൂതനാക്കി. അപ്പൊ ബ്രഹ്മദേവന്റെ സൃഷ്ടി, ബ്രഹ്മദേവൻ എങ്ങനെയാണ് വന്നത്? ബ്രഹ്മദേവൻ ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്ന താമരത്തണ്ടിലാണ് ബ്രഹ്മദേവൻ ഭഗവാനിൽ നിന്ന് ആണ് ആര് വന്നിരിക്കുന്നത്? ബ്രഹ്മദേവൻ വന്നിരിക്കുന്നത്. അതിന് എന്താണ് പറഞ്ഞ, പിതാവ് മാത്രമേ ഉള്ളൂ ആർക്ക്? ബ്രഹ്മദേവന്. മാതാവില്ല. ലക്ഷ്മി ദേവിയുമായിട്ട് യാതൊരു ബന്ധവും ആർക്കില്ല? ബ്രഹ്മദേവനില്ല. ഇവയൊക്കെ ഭഗവാന്റെ പരമസ്വാതന്ത്ര്യത്തെയും പരിപൂർണതയെയും കുറിച്ചുള്ള ചില ദൃഷ്ടാന്തങ്ങളാണ്. ഇപ്പൊ അദ്ദേഹത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്നത് അദ്ദേഹം അമൂർത്തകൻ എന്ന അഥവാ നിർവ്യക്തികൻ എന്ന അഥവാ വ്യക്തിശൂന്യൻ എന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാൻ എങ്ങനെയാണെന്നല്ല, ഭഗവാൻ വ്യക്തിശൂന്യനാണെന്നോ നിർവ്യക്തികനാണെന്നോ എന്നൊന്നില്ല അത് അർത്ഥമാക്കുന്നത്. ശാരീരികമായ പ്രയത്നം അഥവാ സ്വയപ്രയത്നം കൂടാതെ സ്വേച്ഛയാൽ മാത്രം സർവ്വതും നിർവഹിക്കാൻ തക്കവിധം ഭാവനയ്ക്ക് അതീതമായ ശക്തിയാൽ അതീന്ദ്രിയമായി പരിപൂരിതനാണ് ഭഗവാൻ. അതിപ്പോ അതിന്റെ അർത്ഥമാക്കുന്നത് എന്തെല്ലാന്നാ പറഞ്ഞത്? ഭഗവാൻ ഒന്നും ചെയ്യണ്ട എന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ശാരീരികമായ പ്രയത്നം അല്ലെങ്കിൽ സ്വന്തം പ്രയത്നം കൂടാതെ സ്വന്തം ഇച്ഛയാൽ മാത്രം സർവ്വതും നിർവഹിക്കാൻ തക്കവിധം ഭാവനയ്ക്ക് അതീതനാണ്. ഭാവനാതീതമായ മായാശക്തിയാൽ അതീന്ദ്രിയമായിട്ട് പൂരിതനാണ് ആര്? ഭഗവാൻ. നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ നമ്മുടെ ഭാവനയ്ക്കെല്ലാം അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികൾ. ആകയാൽ ഭഗവാനെ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗാശക്തികളുടെയും അധിപൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എങ്ങനെ പറയും? യോഗേശ്വരൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ എല്ലാ യോഗകളുടെയും ഈശ്വരൻ എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. അധിപനായിട്ടാണ് ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. ശ്ലോകം 21. പാദനഘാവസൃഷ്ടം അഥാഭിയത്പാദനഘാവസൃഷ്ടം ജഗത്തിരീജോ ബഹൃദാർഹണാംഭ ശേഷം പുനാത് അന്യതമോ മുകുന്ദ കോ നാമ ലോകേ ഭഗവത് പദാർത്ഥ അഥാഭിയത്പാദനഘാവസൃഷ്ടം ജഗത്തിരീജോ ബഹൃദാർഹണാംഭ ശേഷം പുനാതന്യതമോ മുകുന്ദ കോ നാമ ലോകേ ഭഗവത് പദാർത്ഥ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥ ആകയാൽ അപി നിശ്ചയമായും യത് ആരുടെ പാദനഖങ്ങൾ അവസൃഷ്ടം ഉത്ഭവിക്കുന്നു. ജഗത് വിശ്വപ്രപഞ്ചം വിരിഞ്ച ബ്രഹ്മാവ് ഉപഹൃത ശേഖരിച്ചു അർഹണ ആരാധിക്കുക അംബ ജലം സ സമേതം ഈശം ശിവൻ പുനാദി പവിത്രമാക്കുന്നു. അന്യതമ മറ്റാരാണ്? മുകുന്ദ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ ആര്? നാമം ലോകെ ഈ ലോകത്ത് ഭഗവത് പരമപുരുഷൻ പദ സ്ഥാനം അർത്ഥ മൂല്യം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ജലം ശിവന് ആരാധനീയനുമായ സ്വാഗതം അരുളുവാനായി ബ്രഹ്മാവ് ശേഖരിച്ചു. അതേ ജലം ശിവൻ ഉൾപ്പെടെയുള്ള സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നു. അപ്പൊ ഇതിനെ കുറിച്ച് പറയുന്നത് ഗംഗാ നദിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത്?
വേറെ ആരാണ് അതിന് അർഹനായിട്ടുള്ളത്? പരമപുരുഷൻ എന്ന നാമത്തിന്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദ നഖങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ജലം ശിവന് ആരാധനീയമായ സ്വാഗതം അരുളുവാനായിട്ട് ബ്രഹ്മാവ് ശേഖരിച്ചു. അതേ ജലം തന്നെ ശിവൻ ഉൾപ്പെടെയുള്ള സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നതാണ് എന്ത്? ആ ജലം, ആ ഗംഗാജലത്തെ കുറിച്ച് പറയുന്നത്. ഭാവാർത്ഥം നാളേക്ക് എടുക്കാം, വലുതാണത്. ഹരേ കൃഷ്ണ. വഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.